Hi, hello. ഇന്നത്തെ നമ്മുടെ സബ്ജക്ട് ഇതാണ് ചെയിൻ ഗേജ് എന്ന് പറയുന്ന ടൂൾ. ഒരു സൈക്ലിസ്റ്റിനെ സംബന്ധിച്ച് പരിചയം ചിലർക്കെങ്കിലും ഉണ്ടാവും. ഞങ്ങൾ റീസെൻ്റിലാണ് ഈ സാധനം പരിചയപ്പെട്ടത്. ഇതിനെ ചെയിൻ ഗേജ് അഥവാ ചെയിൻ ചെക്കർ ടൂൾ എന്നാണ് പറയുന്നത്. ഇത് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും നമ്മുടെ സൈക്കിളിൻ്റെ ചെയിൻ മാറ്റാറായോ ഇല്ലയോ എന്ന്. സാധാരണഗതിയിൽ നമ്മൾ ഒട്ടും നോട്ടീസ് ചെയ്യാറില്ല നമ്മുടെ ചെയിൻ മാറ്റാറായോ ഇല്ലയോ എന്ന്. കടയിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, അവർ പറയും ചെയിൻ മാറ്റാറായിട്ടുണ്ട്, അതുകൊണ്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ചെയിൻ മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ക്രാങ്കിനും കസറ്റിനും ഒക്കെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ എൻ്റെ സൈക്കിൾ ഒരു 9 സ്പീഡിൻ്റെയാണ്. അപ്പം എൻ്റെ സൈക്കിളിനെ സംബന്ധിച്ച് ക്രാങ്ക് സെറ്റിന് ഒരു 4000 എബവും കസറ്റിന് ഒരു 6000 എബവും ആ റേഞ്ചും ഉണ്ട്. അപ്പോൾ ഓരോ സൈക്കിളിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ചെയിനൊരു എൻ്റെ സൈക്കിളിൻ്റെ ചെയിനൊരു 1500 രൂപയാണ് വരുന്നത്. അതാണോ ലാഭം നമ്മളെ സംബന്ധിച്ച് ക്രാക്ക് സെറ്റും കസറ്റും മാറ്റുന്നതാണോ എന്ന് നോക്കുമ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനൊരു ടൂള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പരിചയപ്പെടാം ഈ ടൂള് എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൂള്. ഇതിനകത്ത് അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇവിടെ ഒരു 1 എന്നുള്ള മാർക്ക് ഉണ്ടോ, ഈ മാർക്കാണ് നമ്മൾ ആദ്യം ഈ ഭാഗം നമ്മുടെ ചെയിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അതിനുശേഷം ഈ ഭാഗം എത്രമാത്രം ഇറങ്ങുന്നുണ്ടെന്ന് നോക്കുക ചെയിൻ്റെ അകത്തേക്ക്. ഇവർ പറയുന്നുണ്ട് ഇവിടെ 75% ആണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ചെയിൻ മാറ്റണ്ട. അഥവാ 50% ആണെങ്കിലും ഓക്കെ ആണ്. അടുത്ത മാർക്കിംഗ് ഉണ്ടോ, ഞാൻ ഇട്ട് നോക്കുകയാണ്. ഈ ഭാഗം ഞാൻ ഫുള്ളായിട്ട് 1 എന്ന ഏരിയ മാർക്ക് ഫുള്ളായിട്ട് ചെയിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. അതിനുശേഷം ദേ ഈ ഭാഗം ഇട്ടു, എൻ്റെ ദേ ഫുൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. സോ എൻ്റെ ചെയിൻ ഫുള്ളായിട്ട് മാറ്റാറായി. ഇവർ പറയുന്ന മാർക്കിംഗ് വെച്ച് 75% എൻ്റെ ഡാമേജ്ഡ് ആണ്. സോ എൻ്റെ ചെയിൻ മാറ്റാറായി. പക്ഷേ ഇതിന് മാസ്റ്റർ ലിങ്ക് ഇല്ല, അതുകൊണ്ട് നമ്മളിത് ഡയറക്റ്റ് കട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ടൂളാണ്. ഈ ടൂൾ വെച്ചിട്ടാണ് നമ്മൾ ചെയിൻ കട്ട് ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്നോ, ആദ്യം ഇത് ആദ്യം ലൂസൺ ചെയ്യുക. ലൂസൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു ഗ്യാപ്പ് വരും. സി ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ ചെയിൻ വെക്കുക. വീണ്ടും ടൈറ്റൻ ചെയ്യുക, പ്രസ് ചെയ്യുക. ദാറ്റ്സ് ഓൾ. സോ നമുക്ക് ഞാൻ നോക്കാം. കറക്റ്റായിട്ട് ആ നോബിൻ്റെ അവിടെ വെച്ചു. അപ്പോൾ നമ്മൾ അതിൽ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ടൈറ്റ് ചെയ്യണം. അടുത്ത ആള് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാവുണ്ട് നമ്മുടെ കൂടെ, ഞങ്ങൾക്ക് എടുത്തോ? എടുത്തോണ്ടിരിക്കുക. നീ പൊട്ടിച്ച കൈ തന്നാൽ മതി. ഞാൻ മാക്സിമം ടൈറ്റ്. ോ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അധ്വാനിക്കേണ്ടി വന്നു ഇതിനെ ഒന്ന് മനസ്സിലാക്കാൻ. കുറച്ച് നാള് മുമ്പ് ചെയ്തതായതുകൊണ്ടും ഇത് വലിയ ഉപയോഗമില്ലാത്ത സാധനമായതുകൊണ്ട് ഇത് ഇരുന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്തും കുറച്ച് ഓയിൽ കൊടുത്തു, അതുപോലെ തന്നെ നമ്മുടെ ചെയിനും യൂസ് ചെയ്തിട്ട് കുറച്ച് നാളായി, അതിനെ ഒന്ന് ലൂബ് ചെയ്തു, അപ്പോഴാണ് ഇത് വർക്കായത്. ഇതിപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് പറയാം. ഞങ്ങൾ ഇപ്പോൾ വീണ്ടും കണ്ടുപിടിച്ചിരിക്കുകയാണ് എങ്ങനെയാണ്. കണ്ടോ, ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നുണ്ട്. ആ ഇതിൻ്റെ രണ്ട് ഈ പല്ലിൻ്റെ ഇടയ്ക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് ഇത് കറക്റ്റായിട്ട് വയ്ക്കേണ്ടത്. അതിനുശേഷം അന്നേരം തന്നെ നമുക്ക് കാണാൻ പറ്റും ആ ചെയിൻ്റെ ആ ഒരു നോബിൻ്റെ അങ്ങോട്ട് ഇതിൻ്റെ ഈ പ്രസ് ചെയ്യുന്ന ഭാഗം എത്തുന്നത്. അങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഞങ്ങളെപ്പോലെ പരീക്ഷിച്ച് ഇത് കണ്ടുപിടിക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ അകത്ത് വേറെ കാര്യം വെച്ചാൽ ആദ്യത്തെ പല്ലുണ്ടല്ലോ, രണ്ട് പല്ലുകളുണ്ട്. ഈ പല്ലിൻ്റെ അകത്തല്ല വെക്കേണ്ടത്, നമ്മൾ ആദ്യം വെച്ചത് ഇതിൻ്റെ ഇടയ്ക്കാണ്. എന്നിട്ട് എന്ത് ചെയ്താൽ ശരിയാവുണ്ടായില്ല. അത് ഇപ്പം ഇതുപോലെ കറക്റ്റായിട്ട് അത് ആ വശത്തോട് ചേർന്ന് ഇതിനോട് ചേർന്ന് വെക്കുമ്പോഴാണ് ഇത് ശരിയാവുന്നത്. അപ്പം ഞാൻ ഐശ്വര്യമായിട്ട് തുടങ്ങണേ. ഇച്ചിരി ഒരു മസിൽ പവർ വേണം, എന്നാലാണ് കിട്ടത്തുള്ളൂ. കം ഓൺ ടിനു, യു കാൻ ഡു ഇറ്റ്. ഓക്കേ.
റൂൾസ് ഒക്കെ കറക്റ്റ് അല്ലേ? റൂൾസ് എല്ലാം കറക്റ്റ് ആണ്. കൈ എണ്ണമയ ആയതുകൊണ്ട് ഇച്ചിരി തെന്നുന്നുണ്ട്. വീണ്ടും പരീക്ഷിക്കാനായി എന്റെ ജീവിതം ഇനിയും ബാക്കി. അവിടെ കുഞ്ഞാവ കരയുന്നു. അങ്ങനെ ആദ്യമായി ഞാൻ എന്റെ ചെയ്ത് പൊട്ടിച്ചിരിക്കുന്നു. ഇനി ദൂരിയതയോ? അല്ലല്ല, ഫുള്ള് ഫുള്ള് കറക്കണം, ഫുള്ള് കറക്കണം. പോട്ടേക്ക. ഇതിനുള്ളിലാണ് ഇത്. കെ എം സിയുടെ 9 സ്പീഡിന്റെ ചെയിൻ ആണ്. ഇതിനല്ലേ നമ്മൾ 1500 രൂപ കടയിൽ നിന്ന് കിട്ടിയത്. ഓൺലൈനും അവൈലബിൾ ആണ്. ഇത് 1600 പറഞ്ഞു. ഇനി ഇങ്ങനത്തെ ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചെയിനിന് മാസ്റ്ററിൽ ഈ ചെയിനിന് മാസ്റ്റർ ലിങ്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെയിൻ ടൂൾ ഉപയോഗിച്ചിട്ട് ഇത് പൊട്ടിച്ചെടുത്തത്. ഇതുണ്ട്, ഇതാണ് മാസ്റ്റർ ലിങ്ക് എന്ന് പറഞ്ഞ സാധനം. ഈ അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് ഇനി നമ്മുടെ ചെയിനിന് സെറ്റ് ചെയ്യുന്നത്. ഈ ചെയിനിന് ലെങ്ത് കൂടുതലാണ്, ഈ ചെയിനിന് ലെങ്ത് കുറവാണ്. അത് അങ്ങനെയാണ്, കാരണം ഓരോ സൈക്കിളിനും ഇതിൻ്റെ ചെയിൻ വ്യത്യാസം ഉണ്ടാവും, ലെങ്ത്തിന് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, കണ്ടോ, കോമ്പാക്റ്റബിൾ വിത്ത് 9 സ്പീഡ് കാസറ്റ് റോഡ് ബൈക്ക് MTB ട്രക്കിംഗ് ബൈക്ക് ആൻഡ് സിറ്റി ബൈക്ക്. ഓക്കെ, അപ്പോൾ ഈ ചെയിന് റോഡ് ബൈക്കിന് മാത്രമല്ല MTBക്കും പറ്റും, ബാക്കിയെല്ലാം ഇതിനും പറ്റും. അപ്പോൾ അതിൻ്റെ ചെയിനിൻ്റെ ലെങ്ത് വ്യത്യാസമാണ്. ആ 9 സ്പീഡാണ് പക്ഷെ അതൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ചെയിനിൻ്റെ ലെങ്ത്തും ഇതിൻ്റെ ലെങ്ത്തും കറക്റ്റാക്കി എടുക്കണം. എന്നിട്ട് ഇവിടെയും കട്ട് ചെയ്യാണ്ട്. ഇവിടെ ഇങ്ങനെ വെക്കുക. എസ്പെഷ്യലി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അതായത് ഇത് രണ്ടും സെയിം ആയിരിക്കണം. ഓക്കെ, ഇനി അത് കട്ട് ചെയ്യാണ്. അപ്പൊ എങ്ങനെയാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതാണ്, ഇവിടെയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പക്ഷെ നമുക്ക് ഇതെടുക്കാൻ പറ്റില്ല, നമുക്ക് ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല, ഇതല്ല കട്ട് ചെയ്യേണ്ടത്. അതിന് പകരം ഇവനെയാണ് മാസ്റ്റർ ലിങ്ക്, മിസ്സിംഗ് ലിങ്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, മിസ്സിംഗ് ലിങ്ക് അല്ലെങ്കിൽ മാസ്റ്റർ ലിങ്ക് ക്യുക്ക് ലിങ്ക് വേണം, അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതും ഇവിടെ ഓപ്പണിംഗ് ആണ്, ഇവിടെയും ഓപ്പണിംഗ് ആണ്. ഇത് രണ്ടിലോട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. ഇത് കഴിഞ്ഞാലാണ് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് കട്ട് ചെയ്യേണ്ട പൊസിഷൻ. ഓക്കെ, ഇത് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മറ്റേ സെയിം ടൂൾ തന്നെ ഇതാണ് മാർക്ക് ചെയ്യേണ്ട സ്ഥലം. ഓക്കെ, ഒന്നുകൊണ്ടൊന്ന് ചെക്ക് ചെയ്യുക, കാരണം വൺസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യും വാങ്ങേണ്ടി വരും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഡബിൾ വെരിഫൈ ചെയ്യുക എല്ലാം കറക്റ്റ് ആണോ കട്ട് ചെയ്യേണ്ടത്. കാണാവുന്നതായിരിക്കുന്നു. കട്ട് ചെയ്യാം, കട്ട് ചെയ്യാൻ തന്നെ ബ്രേക്ക് ചെയ്യണം. ബ്രേക്കായി. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ കാരണം അങ്ങനെയാണ് വന്നത്. ശരിയാണോ? കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇനി ആവശ്യമില്ല. ഇവിടെ ഇപ്പോൾ ഇത്രയും സംഭവം ഇവിടെ ശരിയായി. ഓക്കെ, ഇനി അടുത്ത സംഭവം എന്ന് പറഞ്ഞത് ഇത് ഇതിനാണ്. ഇതിൻ്റെ മുകളിലോട്ട് എടുക്കേണ്ടി വരും ഈ സാധനത്തിൻ്റെ. നമ്മൾ സംഭവം ചെയിൻ പിടിപ്പിച്ചു. ഇപ്പോൾ ഈ ടൂളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ വേറൊരു ഗുണമാണല്ലോ ഇത്. വേറൊരു ഗുണമാണ് ഇതിപ്പോൾ ഇത് ഞാൻ തല കുത്തി തിരിച്ചു വെച്ചേണ്ട, തല കുത്തി വെച്ചേണ്ട. അപ്പോൾ അവിടെ രണ്ട് ഇതുണ്ട്, കൊമ്പ് പോലത്തെ സാധനം, കൊമ്പ് പല്ല് ഓടിച്ചിട്ട് ആ പല്ല് നമുക്ക് ഇതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ശരിക്കും അപ്പോൾ ഈ ടൂള് ശരിക്കും പറഞ്ഞാൽ 2-in-1 ആണ്. ഓക്കെ, ഇത് ചെയിൻ ചെയിൻ ചെക്ക് ചെയ്യാനും പിന്നെ ചെയിൻ ഫിക്സ് ചെയ്യാനും. ഇപ്പോൾ ഇത് ഇവിടെ നമ്മൾ ഇനി ഇത് ഫിക്സ് ചെയ്യണം. ഇപ്പോൾ ഇത്രയും ഗ്യാപ്പ് ഇട്ടേക്കണം അതിനാണോ? ആ, ഇനി ഗ്യാപ്പ് ഇട്ടിരിക്കുന്നതിനാണ് കേട്ടോ. ഇനി
ഇനി നമ്മൾ ഈ സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്യും, ഇത് പുറത്ത് ഫിറ്റ് ചെയ്യും, എന്നിട്ട് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യാം സിമ്പിളായിട്ട്. അപ്പം ഇത് കയറി അപ്പുറം സൈഡ് കൂടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കയറി. ഇനി ഈ ചെയിൻ ലിങ്ക് നമ്മൾ പിടിയിക്കുകയാണ്. ഓക്കെ, കണ്ടോ, അപ്പൊ ഇതിൽ ശരിക്കും പറഞ്ഞത് ലോക്ക് ആയിട്ടില്ല, ഇങ്ങോട്ട് ചാടണം. ഓക്കെ, അത് ഇങ്ങോട്ട് ചാടണം, അതിനാലാണ് അത് വർക്കാവും. പെഡല് ഈ സാധനത്തിന് ഇവിടെ കൊണ്ടുവരാം, ഈ ഇപ്പൊ ഇതിവിടെയാണല്ലോ ഇരിക്കുന്നത്, ഇതിന് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരാം, റൊട്ടേറ്റ് ചെയ്ത് സാധനം ഇവിടെ കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവരാം, എന്നിട്ട് പെഡല് ബ്രേക്ക് പിടിച്ചിട്ട് പെഡല് ചവിട്ടുക, അതായത് ഒറ്റ ചവിട്ടുക, ഒറ്റ ചവിട്ട് കിട്ടുക ഈ പെഡലിലോട്ട്, അപ്പൊ ഇത് ലോക്കാവും വലിയ. എക്സാക്ട്, ഇപ്പൊ ഇതേത് ലോക്കായി, കണ്ടോ ലോക്ക് വീണങ്ങളുണ്ടോ, എത്ര ഉള്ള സംഭവം. ഇതാണ് നമ്മുടെ അടുത്ത ടൂള്, ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ വിത്ത് അസ്, ടാറ്റാ, ബൈ ബൈ.